മോൺസന്റെ തട്ടിപ്പുകൾ. സിനിമാ താരങ്ങൾക്കും സെലിബ്രിറ്റികൾക്കുമായി സംഘടിപ്പിച്ച ചടങ്ങുകളും സമ്മാനങ്ങളും അന്വേഷണ സംഘത്തോടെ വിശദീകരിച്ച മോൺസൺ മാവുങ്കൽ പിറന്നാൾ ആഘോഷങ്ങളിൽ തുടങ്ങി വയറുകാണൽ ചടങ്ങ് വരെ നടത്തിയതായി മോൺസൺ പറയുന്നു. ചടങ്ങുകളുടെ ദൃശ്യങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സ്വകാര്യ ചടങ്ങുകളിൽ സജീവമായിരുന്ന രണ്ട് യുവനടികളുടെ വിവാഹ ചെലവുകൾ വഹിച്ചത് താനാണെന്ന് മോൺസൺ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. വിവാഹത്തിനൊപ്പം പിറന്നാൾ ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ താരം നിഷ സാരംഗിന്റെ പിറന്നാൾ പാർട്ടി നടത്തിയത് ക്രൂയിസ് ഷിപ്പിലാണ്. നടി പേർലി മാണിയുടെ വയറുകാണൽ ചടങ്ങിനും മോൺസൺ ആതിഥ്യം വഹിച്ചു. നടനും അയൽവാസിയുമായ ബാലയ്ക്ക് വില കൂടിയ ഷർട്ടുകൾ, സ്യൂട്ടുകൾ, ഷൂസ്, മോതിരം, സോഫ മസാജർ എന്നിവ സമ്മാനിച്ചതായി മോൺസൺ പറയുന്നു. ഗായകൻ എം ജി ശിവകുമാറിന് മോതിരം, ഭാര്യയ്ക്ക് റോളക്സ് വാച്ച്, ലാലു ലക്സിനും വാച്ച് സമ്മാനിച്ചപ്പോൾ നടൻ ശ്രീനിവാസിന്റെ ആയുർവേദ ചികിത്സാ ചെലവുകളാണ് വഹിച്ചത്. ശ്രീനിവാസിന്റെ സഹായി ആന്റണിക്കൊപ്പം ചേർന്ന് റെസ്റ്റോറന്റ് നടത്തുന്നതിനും സിനിമ നിർമ്മിക്കുന്നതിനും പദ്ധതിയുണ്ടായിരുന്നു. വനിതകളുടെ വസ്ത്രം വാങ്ങുന്നതിനും മുന്തിയകടകളിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. ന്യൂസ് 18 കൊച്ചി. തീർച്ചയായും ഗോപി, ഈ മോൺസന്റെ പണം എവിടെ നഷ്ടപ്പെട്ടു എന്നതിനെ കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലാണ് ഇത്തരത്തിൽ ആഡംബര പാർട്ടികളും ഈ താരങ്ങൾക്കും മറ്റും സമ്മാനം നൽകുന്നതിനും അവരുടെ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതിനും ലക്ഷങ്ങൾ ചെലവഴിച്ചതായി മോൺസൺ മാവുങ്കൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് കാര്യമായ ഭൂമിയോ മറ്റ് നിക്ഷേപങ്ങളോ ഒന്നും ഈ ഘട്ടത്തിൽ നേരിട്ട് മോൺസന്റെ പേരിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം ആഡംബരങ്ങളിലൂടെയാണ് ആ പണം നൽകിയതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായത് രണ്ട് യുവനടിമാരുടെ വിവാഹ ചടങ്ങുകൾ നടത്തിയതിന്റെ പൂർണ്ണമായ പണം മുടക്കിയത് താനാണ് എന്ന് മോൺസൺ പറയുന്നു. ഒപ്പം ഈ താരങ്ങളുടെ ഈ പിറന്നാൾ ആഘോഷം അടക്കമുള്ള മറ്റു സ്വകാര്യ ചടങ്ങുകൾ നടത്തി ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങൾ പലതവണയായി സംസ്ഥാനത്തെ മുന്തിയ തുണിക്കടകളിൽ നിന്നും വാങ്ങി നൽകിയെന്നും അവർ പറയുന്നു. ഒപ്പം മലയാളത്തിലെ സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ നിഷ സാരംഗ് എന്ന നടിയുടെ പിറന്നാൾ ആഘോഷം നടത്തിയത് ക്രൂയിസ് ഷിപ്പിലാണ്, കടലിൽ വെച്ചാണ് നടത്തിയത് എന്നാണ് മോൺസൺ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം നടി പേർലി മാണിയുടെ വയറുകാണൽ ചടങ്ങിനും താൻ ആതിഥ്യം വഹിച്ചു എന്ന് വ്യക്തമാക്കുന്നു. അയൽവാസിയും താരവുമായ ബാലയ്ക്ക് നിരവധി സമ്മാനങ്ങൾ താൻ നൽകിയിട്ടുണ്ട്. ഷർട്ടും വാച്ചും മോതിരം തുടങ്ങി മസാജ് ചെയ്യുന്നതിനുള്ള സോഫ മസാജർ വരെ താൻ നൽകിയ സമ്മാനങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് പറയുന്നു. എന്തായാലും ഗായകൻ എം ജി ശിവകുമാറിന് മോതിരം നൽകിയതുമായി ബന്ധപ്പെട്ട് നിരവധി ട്രോളുകളും മറ്റും വീഡിയോകളും ഒക്കെ നേരത്തെ തന്നെ സമൂഹമാധ്യമങ്ങളിൽ സജീവമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു റോളക്സ് വാച്ച് നൽകിയതായും മൊഴിയിൽ പറയുന്നുണ്ട്. ഒപ്പം നടൻ ശ്രീനിവാസന്റെ ആയുർവേദ ചികിത്സാ ചിലവുകൾ പൂർണ്ണമായും വഹിച്ചത് താനാണ് എന്ന് പറയുന്നു. താൻ അറിയാതെയാണ് ബില്ല് കൊടുത്തതെന്നൊക്കെയാണ് ആ ശ്രീനിവാസൻ പറയുന്നത്. പക്ഷേ പൂർണ്ണമായും ആ ബില്ല് അടച്ചത് മോൺസണാണ്. ഒപ്പം ഈ ശ്രീനിവാസന്റെ സഹായിയായ ആന്റണി എന്നയാളെ വെച്ച് ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റ് നടത്തുന്നതിനുള്ള പദ്ധതിയും ഒരു സിനിമ നിർമ്മിക്കുന്നതിനുള്ള ആലോചനകളും നടക്കുന്നുണ്ടായിരുന്നു എന്നും പറയുന്നു. ഒപ്പം ഈ മോൺസന്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുമ്പോൾ പലയിടങ്ങളിൽ നിന്നായി സ്ത്രീകളുടെ വസ്ത്രം വാങ്ങുന്നതിന് ലക്ഷക്കണക്കിന് രൂപയാണ് വിവിധ സ്ഥലങ്ങളിൽ ചെലവഴിച്ചിട്ടുള്ളത്. ഗോപി, ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് പോലീസിന്റെ? ഗോപി, ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയ മോൺസനെ ജയിലിലേക്ക് തിരിച്ചയച്ചിരുന്നു. 9-ാം തീയതി വരെയാണ് റിമാൻഡ് കാലാവധി കഴിയുന്നത്. എന്തായാലും ഒരു പുതിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ രാജീവ് എന്ന ആളുടെ പരാതിയിൽ ബീനാച്ചി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇന്നലെ കോടതിയിൽ പ്രൊഡക്ഷൻ വാറണ്ട് നൽകിയിരുന്നു. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയ ശേഷം വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ ഉള്ള തീരുമാനമായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പഴയ കേസുകളുമായി ബന്ധപ്പെട്ട് ചില രേഖകളും മറ്റും പോലീസിന് കരുതേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെടാതിരുന്നത്. നിലവിൽ 6 ദിവസം കസ്റ്റഡി നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് പുതിയ കേസിൽ കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള ഒരു നീക്കത്തിലാണ് പോലീസ്. ഒപ്പം തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകൾ, ശില്പി സുരേഷിൻ്റെ അടക്കമുള്ള കേസുകളിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘവും തിങ്കളാഴ്ച ഒരു പക്ഷേ പ്രൊഡക്ഷൻ വാറണ്ട് നൽകിയേക്കും എന്ന സൂചന തന്നെയാണ് ഉള്ളത്. ഗോപി, അനീഷ്, ഇതിപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ താരങ്ങൾക്ക് സമ്മാനം നൽകുന്നതിൽ തെറ്റൊന്നുമില്ല, താരങ്ങൾക്ക് ആദിത്യം വരുന്നതിലും തെറ്റുന്നില്ല. പക്ഷെ അതിൽ മറ്റുള്ളവരുടെ കാശ് ഉപയോഗിച്ചാണ് അതൊക്കെ ചെയ്തത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാലല്ലേ ഇതൊരു ക്രൈം ആവുള്ളൂ.
തീർച്ചയായും ഈ താരങ്ങൾക്ക് സൽക്കാരം നൽകുക മറ്റ് സമ്മാനം നൽകുക ഇവയൊന്നും ഒരു കുറ്റകൃത്യമായി വരുന്നില്ല. പക്ഷേ ഈ തട്ടിപ്പിനിരയായ ആളുകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു ഇത്തരം വഴികളിലൂടെയാണ് തങ്ങളുടെ പണം പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ഈ താരങ്ങളുടെയൊക്കെ ഈ മോൺസൺ അവകാശപ്പെടുന്ന ചടങ്ങുകളുടെ തെളിവുകളൊക്കെ ഒരുപക്ഷെ പോലീസ് ശേഖരിച്ചേക്കും. ഇത്തരത്തിൽ പണം ഈ രീതിയിലാണ് ചെലവഴിക്കപ്പെട്ടതെന്ന് അറിയുമ്പോഴാണ് ഒരുപക്ഷെ ഈ താരങ്ങളെയും ഒക്കെ മൊഴിയെടുക്കാൻ വിളിച്ചു വരുത്താനുള്ള സാധ്യതകളെല്ലാം എല്ലാം പൂർണ്ണമായും മോൺസൺ തൻ്റെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏത് ചടങ്ങ് നടന്നാലും മോൺസൺ ഫോണിൽ ഇത് ചിത്രീകരിക്കുകയും ഒപ്പം മറ്റുള്ള തൻ്റെ സൗഹൃദ വലയത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. കാരണം ഇത്തരം ആളുകളുമൊക്കെ തനിക്ക് വലിയ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നതിന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്, ഒപ്പം വൻ ചെലവാണ് താൻ ഇവർക്ക് വേണ്ടിയൊക്കെ നടത്തുന്നത് എന്ന തെളിയിക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണ് ഇത്തരത്തിൽ അയച്ചു കൊടുത്തിരുന്നത് എന്നാണ് പോലീസ് വിശ്വസിക്കുക. കാരണം സമൂഹത്തിൽ ഉന്നത പദവികൾ വഹിക്കുന്ന ആളുകളുടെ ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ ഈ മോൺസന് ഇവരോടുള്ള സ്വാധീനം, എത്ര വലിയ ഇടപാടുകൾ നടത്താനുള്ള തനിക്കുള്ള ശേഷി, ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇടപാടുകാർക്ക് യാതൊരു സംശയവും തോന്നാതിരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം താരങ്ങളെ നിർത്തി ഫോട്ടോ എടുക്കുന്നു, പല താരങ്ങളും ഈ സമ്മാനം സ്വീകരിച്ചവരും സ്വീകരിക്കാത്തവരും ഒക്കെയായി നിരവധി പേരുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ മോൺസന്റെ പണം എവിടേക്ക് ഒഴുകിപ്പോയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. ഈ ചടങ്ങുകളിൽ പലതിനും വലിയ പണച്ചിലുള്ളതാണ്. ചാരങ്കാട്ട് പള്ളിയിലെ പെരുന്നാൾ നടത്തിയതൊക്കെ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിലും മറ്റുമൊക്കെ കണ്ടുകൊണ്ട് 1.5 കോടി രൂപ മുടക്കി ഒരു പള്ളി പെരുന്നാൾ നടത്തുക എന്നത് ചിന്തിക്കാൻ പോലും സാധാരണ ചെറുകിട പള്ളികൾക്ക് ആവില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത്ര വലിയ പണച്ചെലവ് മുടക്കി നടത്തിയത്. നേരത്തെ DIG സുരേന്ദ്രൻ്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടി, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പിറന്നാൾ ആഘോഷം തുടങ്ങിയ കാര്യങ്ങളുമെല്ലാം മോൺസൺ സംഘടിപ്പിച്ചിരുന്നു. ഇതൊക്കെ സംഘടിപ്പിക്കുന്ന വലിയ ആഡംബര ഹോട്ടലുകളിലാണ്, വലിയ ആളുകളെ പങ്കെടുപ്പിച്ചൊക്കെയാണ്. അതുകൊണ്ട് ചെലവുകൾ വലിയ തോതിൽ അധികരിക്കുന്നു. ഈ വഴിയിലൂടെയൊക്കെയാണ് മോൺസന്റെ പണം ഒഴുകിപ്പോയത് എന്നാണ് തട്ടിപ്പിനിരയായ ആളുകൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഗോപി അന്വേഷണ വിവരങ്ങൾ നൽകിയത്. മൈക്ക് സെറ്റും മിക്സറും കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകാമെന്ന് മോഹിപ്പിച്ചാണ് ഇടുക്കി സേനാപതി സ്വദേശിയായ ബിനോയിയെ മോൺസൺ പറ്റിച്ചത്. 90s രാജകുമാരിയിൽ കഴിഞ്ഞിരുന്ന മോൺസൺ വാഹനങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും എത്തിച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നിരവധി പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരുന്നു. 1992 ഭാര്യയ്ക്ക് രാജകുമാരിയിലെ മാനേജ്മെന്റ് സ്കൂളിൽ ജോലി കിട്ടിയതിനെ തുടർന്നാണ് മോൺസൺ മാവുങ്കൽ ഹൈറേഞ്ചിൽ എത്തുന്നത്. സേനാപതി മാങ്ങാത്തൊട്ടി സ്വദേശിയായ കുളത്തിനാപ്പാടത്ത് ബിനോയിയെ പറ്റിച്ചാണ് തട്ടിപ്പുകളുടെ തുടക്കം. ലൈറ്റ് ആൻഡ് സൗണ്ട്സ് ജോലി ചെയ്തിരുന്ന ബിനോയിക്ക് കുറഞ്ഞ നിരക്കിൽ മൈക്ക് സെറ്റും മിക്സറും വാങ്ങി നൽകാമെന്ന് മോഹിപ്പിച്ച് 10,000 രൂപ വാങ്ങി. 1993 പല തവണകളായി, പിന്നീട് 20,000 രൂപ കൂടി വാങ്ങിയെന്ന് ബിനോയ് പറയുന്നു. കൊച്ചിയിലെ ഗാനമേള ട്രൂപ്പുകളിൽ നിന്ന് പഴയ ഉപകരണങ്ങൾ വാങ്ങി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ആലുവയിലെ ഒരു വീട്ടിലെത്തിച്ച് ഉപകരണങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഉടമസ്ഥർ ഗൾഫിലാണെന്നും ഉടൻ തിരികെ എത്തുമെന്നുമായിരുന്നു മോൺസൺ അറിയിച്ചത്. എന്നാൽ പിന്നീട് ഉപകരണങ്ങൾ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പണം തിരികെ ലഭിക്കാൻ പൊതുപ്രവർത്തകരുടെ സഹായത്തോടെ മോൺസണുമായി ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഈ അച്ഛൻ പറഞ്ഞിട്ട് നീ എങ്ങനെയൊന്നും സഹായിക്കുക, എന്നെ നിന്നെ വേണേൽ ഞാനും കുറച്ച് സഹായിക്കാം എന്ന് അച്ഛനോട് പറഞ്ഞു. അതൊന്നും വേണ്ട അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ പൈസ സഹായിച്ച് എടുത്ത് കൊണ്ടിട്ട് എന്നെ ആ പൈസ കൊടുത്തിട്ട് ഏലൂരിൽ കൊണ്ടുപോയി, ആലുവ ഏലൂരിൽ കൊണ്ടുപോയി ഒരു FACയിലെ റിട്ടയർഡായ ഒരു സാറിൻ്റെ വീട്ടിൽ മൈസെറ്റിനെ കൊണ്ട് കാണിക്കുന്നു. മൈസെറ്റ് കൊണ്ട് ചുക്കിന് വിലയാണ്, അതെല്ലാം തൂത്ത് കഴിഞ്ഞ് പറഞ്ഞു ഇവിടെ ആളില്ല, അവരെ ഗൾഫിലാണ്, അവർ വരുമ്പോൾ ഈ സെറ്റ് നിനക്ക് തരും, നീ ഒന്നും പേടിക്കണ്ട, വിഷമിക്കണ്ട, അവർ വന്നവരെ ക്ഷമിക്കട എന്ന് നീ പറഞ്ഞു. അതുകൊണ്ട് ക്ഷമിച്ചുകൊണ്ടിരിക്കുന്നു ഇത്രയും നാളും. രാജകുമാരി, രാജാക്കാട്, സേനാപതി മേഖലകളിലായി നിരവധി ആളുകളെ മോൺസൺ പറ്റിച്ചിട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ പഴയ ടെലിവിഷൻ, റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ, വാഹനങ്ങൾ തുടങ്ങിയവ എത്തിച്ചു നൽകാമെന്ന് മോഹിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. രാജാക്കാട്ടിലെ സ്വർണ വ്യാപാരി, സ്വകാര്യ ആശുപത്രി ഉടമ, സേനാപതിയിലെ പൊതുപ്രവർത്തകൻ തുടങ്ങി നിരവധി പേർക്ക് അന്ന് പണം നഷ്ടമായി. ന്യൂസ് 18 ഇടുക്കി. സംസ്ഥാനത്ത് കോളേജുകൾ നാളെ തുറക്കും. കോളേജുകളിലെ അണുനശീകരണവും ശുചീകരണ പ്രവർത്തനങ്ങളും പൂർത്തിയായി. സൗകര്യം ഇല്ലാത്ത കോളേജുകളിൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ബിരുദ ക്ലാസുകൾ. അതേസമയം ബിരുദാനന്തര ബിരുദ തലത്തിൽ മുഴുവൻ കുട്ടികളെയും ഉൾക്കൊള്ളിച്ചാണ് ക്ലാസുകൾ നടത്തുക. 1.5 വർഷം നീണ്ട ഓൺലൈൻ ക്ലാസുകൾക്ക് ശേഷമാണ് സംസ്ഥാനത്തെ കോളേജുകളിൽ അധ്യയനം ആരംഭിക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ പ്രത്യേകം ക്രമീകരണങ്ങളാണ് കോളേജുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബിരുദ ക്ലാസുകൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ നടത്താനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പകുതി വീതം വിദ്യാർത്ഥികളെ ഓരോ ബാച്ചാക്കി ഇടവിട്ട ദിവസങ്ങളിലോ പ്രത്യേകം ബാച്ചുകളാക്കി ദിവസേനയോ ക്ലാസ് നടത്തണം. ക്ലാസുകൾക്ക് സമയക്രമവും നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ 8:30 മുതൽ 1:30 വരെ, 9:30 മുതൽ 3:30 വരെ, 10 മുതൽ 4 വരെ. ഇവയിൽ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള അധികാരം
കോളേജ് കൗൺസിലുകൾക്കാണ്. ആഴ്ചയിൽ 25 മണിക്കൂർ ക്ലാസ് എന്ന കണക്കിൽ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ഉൾപ്പെടുത്തിയാണ് ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ദിവസേന 6 മണിക്കൂർ ക്ലാസ് തുടരും. ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ ആദ്യം തുറന്നു കൊടുക്കുന്നത്. അവരെ ഈ സുരക്ഷിത അകലം പാലിക്കാവുന്ന വിധത്തിൽ ക്ലാസ് നടത്താനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വിസ്താരമേറിയ ക്ലാസ്സുകളാണെങ്കിൽ അവരെ ഒന്നിച്ച് തന്നെ ക്ലാസ്സിലിരുത്താം, അതല്ലെങ്കിൽ 2 ബാച്ചുകളായിട്ട് 2 സെഷനുകളിലായിട്ട് അവർക്ക് ക്ലാസ് കൊടുക്കാം, അങ്ങനെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കോളേജ് ഹോസ്റ്റലുകൾ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വാക്സിനേഷൻ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ന്യൂസ് 18 തിരുവനന്തപുരം. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഹാജർ നിർബന്ധമാക്കില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. സൗകര്യമുള്ള കോളേജുകൾക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിലല്ലാതെയും ക്ലാസുകൾ നടത്താമെന്ന് മന്ത്രി ന്യൂസ് 18നോട് പറഞ്ഞു. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിന്റെ അവസാന സന്ദർഭത്തിൽ കോളേജുകൾ തുറന്നു പ്രവർത്തിച്ചു. അപ്പോൾ സ്വീകരിച്ച അതേ രീതി തന്നെയാണ് നമ്മൾ ഇപ്പോഴും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അറ്റൻഡൻസിന്റെ കാര്യത്തിൽ വലിയ കടുംപിടുത്തം പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിപ്പോൾ അറ്റൻഡൻസ് നിർബന്ധമാക്കിയില്ല എങ്കിൽ പോലും കുട്ടികൾ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അവർക്ക് ഈ വരവ് ഒരാവശ്യമാണ്. ക്ലാസ്സിൽ കാര്യങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ പുസ്തക കേന്ദ്രീകൃതമായിട്ടുള്ള പഠനത്തിന്റെ മാത്രമല്ല, അവർ തന്നെ മനുഷ്യരാണല്ലോ. അപ്പൊ മനുഷ്യരെന്നുള്ള നിലയ്ക്ക് പരസ്പരം കാണാനും ആശയവിനിമയം നടത്താനും ഒക്കെയുള്ള ഒരു ആത്യന്തികമായിട്ടുള്ള ആഗ്രഹം അത് അവർക്കുണ്ട്. അപ്പൊ കുട്ടികള് അറ്റൻഡൻസ് നിർബന്ധമാക്കിയില്ലെങ്കിൽ പോലും കോളേജിലെത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. വളരെ കൃത്യമായിട്ട് ഓർഡറിൽ അത് ആർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഓർഡർ ഇറങ്ങിയിട്ടുള്ളത്. ഷിഫ്റ്റ് എന്ന് അതിൽ സൂചിപ്പിക്കുന്നില്ല. 2 അക്കാദമിക് സെഷൻ 2 ദിവസങ്ങളിലായിട്ടാണ് പകുതി പകുതി കുട്ടികൾക്കാണെങ്കിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ചില കോളേജുകളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് അവരുടെ ക്ലാസ് റൂമുകൾ തന്നെ വിസ്താരമുള്ളതാണ്, പിന്നെ സെമിനാർ ഹാളുകളും അങ്ങനെ സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളിൽ സേഫ് ഡിസ്റ്റൻസ് ആയിട്ട് കുട്ടികളെ ഇരുത്താണെങ്കിൽ അത് വിരോധമില്ല എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അധിക ജോലിഭാരമൊന്നും ഒരിക്കലും അധ്യാപകർക്ക് ഉണ്ടാകുന്ന പ്രശ്നമില്ല. വടക്കൻ ജില്ലകളിൽ മഴ തുടരുന്നു. കോഴിക്കോട് മുക്കം ടൗണിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, സാധനങ്ങൾ നശിച്ചു. ഇന്ന് രാത്രി ശക്തമായ കാറ്റിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി. കാരപ്പറമ്പ് LIC ഫ്ളാറ്റിന് സമീപം ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. വയനാട് പാതയിൽ പലയിടത്തും രാത്രി ഗതാഗതം തടസ്സപ്പെട്ടു. സനോജാണ് ചേരുന്നത്. സനോജ്, ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവും വിവിധയിടങ്ങളിൽ നല്ല ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഗോപി, കോഴിക്കോട് ജില്ലയിലാണ് ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടി മഴ തുടങ്ങിയത്. ആ മഴ രാത്രി വൈകി അതിശക്തമായ രീതിയിൽ പെയ്തിറങ്ങുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലടിയിലാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. പ്രത്യേകിച്ച് കോഴിക്കോട് മുക്കം മേഖലയിൽ വെള്ളം കയറി. അത് ആലിഞ്ചുവട് പ്രദേശത്തെ ഡ്രെയിനേജിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണികൾ നടക്കുകയായിരുന്നു. ഇവിടെ നിന്നും വെള്ളത്തിന് ഒഴുകിപ്പോകാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് അവിടുത്തെ കടകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ കാരപ്പറമ്പ് നഗരമധ്യത്തിൽ കാരപ്പറമ്പ് LIC ഓഫീസിന് സമീപം കെട്ടിടത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് കേടുപാടുകൾ സംഭവിച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് വെള്ളയിൽ ഭാഗത്താണ്. വെള്ളയിൽ ഭാഗത്ത് ഈ പ്രദേശത്തെ കടകൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു പൊതുവിതരണ കേന്ദ്രമാണ്. ഇവിടെ ഇന്നലെ രാത്രി ഈ പൊതുവിതരണ കേന്ദ്രത്തിലുടനീളം വെള്ളം കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ തുടർന്ന് ഇവിടെ സൂക്ഷിച്ചിരുന്ന അരി, പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം കേടുപാടുകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ പ്രദേശത്തെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ഈ പ്രദേശത്തെ ആളുകൾ എല്ലാ സമയങ്ങളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ റേഷൻ കട ഉടമ ഇപ്പോൾ നമുക്കിപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം എന്തായിരുന്നു ഇവിടുത്തെ ഒരു അവസ്ഥ. ഫുള്ള് വെള്ളമാണ്. ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ വെള്ളം കിട്ടും. കംപ്ലീറ്റ് സാധനം നശിച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിൽ അവിടെ കംപ്ലീറ്റ് ഈ ഓവാണെങ്കിൽ തീരെ മണ്ണ് കയറില്ല. ഒരിത്തിരി മണ്ണ് കോരിയിട്ട് രണ്ടാളായുള്ള ഓവാണ്. എപ്പോൾ ചെറിയൊരു മഴ അപ്പോൾ വെള്ളം കയറും. പിന്നാണെങ്കിൽ അവിടെ അങ്ങനെ സൈഡിലൊക്കെ കംപ്ലീറ്റ് വീടുകൾ എടുത്തിട്ട് കംപ്ലീറ്റ് ബ്ലോക്കായിട്ട്. ഇവിടെ വെള്ളം കയറി നമ്മുടെ സാധനങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചു. എത്രത്തോളം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്? പഞ്ചസാര ഒരു അച്ചാക്ക് പഞ്ചസാര വേണ്ട, 5-6 ചാക്ക് അരി, 2 ഗോതമ്പ്, കുറേ ഇവിടെ മണ്ണെണ്ണ തൂത്തുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ നഷ്ടപ്പെട്ടുണ്ട്. വെള്ളയിൽ പ്രദേശം എന്ന് പറയുന്നത് ഒരു താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ പലപ്പോഴും ഡ്രെയിനേജ് സംവിധാനം കാര്യക്ഷമമായിട്ടല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിക്കാം
എന്താണ് ഇവിടെ വർഷങ്ങളോളായി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയും വീട്ടിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയും ഞങ്ങൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന് പണ്ട് പാസ്സായിരിക്കുന്നത് ഇതിപ്പം നന്നാക്കും ഇപ്പം നന്നാക്കും എന്ന് വരുന്ന വരുന്ന കൗൺസിലർമാർ മാറി മാറി പറയുന്നതെന്നല്ലാതെ ഈ ഫണ്ട് എങ്ങോട്ട് ചിലവാക്കുന്ന നമുക്കറിയുന്നില്ല. പക്ഷേ ഈ ഇതിന് വേണ്ടിയിട്ട് ചിലവാ ഫണ്ട് പാസ്സായിക്കുന്നത് പറയാമെന്നല്ലാതെ ഈ ഫണ്ട് ഓരോ ഫുട്പാത്തിനും മറ്റിനും വേണ്ടിയിട്ട് ചിലവഴിക്കാന്നല്ല. ഇത് ബീച്ച് ഹോസ്പിറ്റൽ അവിടുന്ന് വരുന്ന ഓവാണിത്, ഇതിന് വേറെ സപ്ലൈ ഇല്ല, ഇത് ഡയറക്റ്റ് ഇതിലേക്കാണ് വരുന്നത്. ഈ വരുന്ന വെള്ളം ഇത് ഈ കണ്ട മാലിന്യ ജലമാണ്, ഇല്ലാണ്ട് മഴവെള്ളമല്ല വരുന്നത്. മാലിന്യ എൻ്റെ കക്കൂസ് ടാങ്കും മറ്റേതും മറിച്ചതൊക്കെ ഈ ഗ്യാപ്പിൽ എല്ലാവരും തുറന്നു വിടും. ഈ തുറന്നു വിടുന്ന വെള്ളമാണ് ഓരോരോ വീടുകളിലേക്ക് ഇൻ്റെ അടക്കം വീടുകളിലേക്ക് കയറി വരുന്നത്. ഇത് രണ്ട് മൂന്ന് മണി വരെ ഞങ്ങളത് കുട്ടികളും മക്കളും വെച്ചും കണ്ട് ഇങ്ങനെ കാത്തിരിക്കുക. ഇത് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് വൃത്തിയാക്കാനുള്ള സംവിധാനമുള്ളൂ. ഇവിടെ നിന്നപ്പോൾ കുറേ കാലങ്ങളായി വെള്ളത്തിൻ്റെ ഈ മഴ പെയ്യുമ്പോഴത്തേന് ഓവിനത് ഓവിൻ്റെ ആയവും കുറവാണ്. പിന്നാന്നുണ്ടെങ്കിൽ നമ്മളെ ടാഗുൽ ഹാളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വെള്ളം വരെ ഓവ് ഇതിലേക്ക് തന്നെ വല്ലതും പോകുന്നു. വേറെ പാസ് ചെയ്ത് പോകാനുള്ള വേറൊരു ഓവ് ജാലൊന്നും ഇല്ല. അതാണ് ഇവിടെ താഴ്ന്ന പ്രദേശമാണ്, വലിയ തോതിലുള്ള വെള്ളപ്പൊക്കമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. രാത്രി വൈകിയാണ് ഇവർ കിടന്നുറങ്ങുന്നത്, കുട്ടികളുമായി വീട്ടിൽ കിടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അങ്ങനെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ഓരോ മഴക്കാലത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോപി സന്തോഷമാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് മലയോര മേഖലകളിൽ കനത്ത മഴയും ഉരുൾപൊട്ടലും. മരുതോം മലയോര ഹൈവേ റോഡിൽ പാലക്കുല്ലി വെള്ളച്ചാട്ടത്തിന് സമീപം വനപ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. റോഡിന് ഇരുവശമുള്ള സ്ലാബുകൾ തകർന്നു, റോഡിലേക്ക് മണ്ണിടിഞ്ഞ് വീണ ഗതാഗതം തടസ്സപ്പെട്ടു. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൈത്രവാഹിനി പുഴയും സമീപത്തെ ചാലുകളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിച്ചേക്കും. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. 6 തീയതി വരെ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കടലിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം ഡോട്ട് ന്യൂസ് 18 ഡോട്ട് കോം. മുഖ്യമന്ത്രി വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്ന്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ മുതൽ DGP വരെയുള്ളവരുടെ യോഗമാണ് വൈകിട്ട് 3 മണിക്ക് ചേരുക. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനായാണ് യോഗം. പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളിലടക്കം മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കുമെന്നാണ് സൂചന. പോലീസിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് സർക്കാരിനെ അളക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന സാഹചര്യം വിലയിരുത്താനാണ് യോഗമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. പാലയിൽ വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊന്ന സംഭവത്തിൽ പ്രതിക്ക് കൃത്യം ചെയ്യാൻ പരിശീലനം കിട്ടിയെന്ന് പോലീസ് പരിശോധിക്കുന്നു. പ്രതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് തുടരന്വേഷണം നടത്താനാണ് തീരുമാനം. മറ്റാരുടെയും സഹായം സംഭവത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഒറ്റക്കുത്തിൽ മർമ്മസ്ഥാനങ്ങളടക്കം തകർത്ത് നടത്തിയ കൊലപാതകം പ്രതി വളരെ കൃത്യമായി ഇതെങ്ങനെ നടപ്പിലാക്കിയെന്ന സംശയമാണ് പോലീസിനുള്ളത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ അടക്കം കൊലപാതകത്തിലെ കൃത്യതയാണ് ചൂണ്ടിക്കാട്ടിയത്. ഇതോടെയാണ് പ്രതി പരിശീലനം നേടിയിരുന്നോ എന്ന സംശയം ഉയരുന്നത്. നേരിട്ടല്ലാതെ ഓൺലൈൻ സംവിധാനം വഴി പഠിച്ചതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. അതിനായി പ്രതിയുടെ മൊബൈൽ ഫോണിൽ ശാസ്ത്രീയ പരിശോധന നടത്താനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് ആരുടെയും സഹായം ഒരു കാര്യത്തിലും ഉണ്ടായിട്ടില്ല എന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് പോലീസ് തീരുമാനം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി നാളെ കൂത്താട്ടുകുളത്ത് തെളിവെടുപ്പിന് കൊണ്ടുപോയേക്കും. പരമാവധി തെളിവുകൾ സമാഹരിച്ച് വളരെ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസ് തീരുമാനം. പാലാ DYSP ഷാജു ജോസിന്റെ നേതൃത്വത്തിൽ CI KP തോംസൺ ആണ് കേസ് അന്വേഷിക്കുന്നത്. ജി ശ്രീജിത്ത്, ന്യൂസ് 18, കോട്ടയം. ഇന്ധനവില ഇന്നും കൂട്ടി. പെട്രോളിന് 25 പൈസയും ഡീസലിന് 32 പൈസയും വർദ്ധിച്ചു. തിരുവനന്തപുരത്ത് പെട്രോളിന് 104.63 രൂപ ഡീസലിന് 95.99 രൂപയുമാണ്. കൊച്ചിയിൽ പെട്രോൾ 102.73, ഡീസൽ 95.85. കോഴിക്കോട് പെട്രോൾ 102.84, ഡീസൽ 95.99. 15 കേരള നിയമസഭയുടെ 3 സമ്മേളനത്തിന് നാളെ തുടക്കമാവും. 24 ദിവസം ചേരുന്ന സഭ പൂർണ്ണമായി നിയമനിർമ്മാണത്തിനാണ് മാറ്റിവെച്ചിരിക്കുന്നത്. മോൺസൺ വിവാദവും ബിഷപ്പിന്റെ പ്രസ്താവനയും അടക്കമുള്ള സമീപകാല വിവാദങ്ങളെല്ലാം സഭയിൽ പ്രതിഫലിച്ചേക്കും. ഫ്ലൂട്ട് വായനയിലൂടെ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ കലാകാരൻ ദുരിതത്തിൽ. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് പരിപാടികൾ മുടങ്ങിയതോടെ നിത്യചെലവിനായി മരപ്പണി ചെയ്യുകയാണ് തൃശൂർ തളിക്കുളം സ്വദേശി മുരളീനാരായൺ. തൃശൂർ
തേക്കിൻകാട് മൈതാനത്തെ ആൾക്കൂട്ടാരവങ്ങൾക്ക് മുന്നിൽ തുടർച്ചയായി 108 മണിക്കൂർ ഓടക്കുഴൽ വായിച്ചാണ് മുരളി ഗിന്നസ് റെക്കോർഡ് പേരിനോട് ചേർത്തത്. ലോകസമാധാനത്തിനായി സംഘടിപ്പിച്ച സംഗീത മഹായാനം ഈ കലാകാരനെ റെക്കോർഡിനൊപ്പം 15 ലക്ഷം രൂപയുടെ കടക്കാരനുമാക്കി. വേദികൾ ലഭിച്ചാൽ കടം വീട്ടി തീർക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ യുവാവ്. പക്ഷേ മഹാപ്രളയവും തുടർച്ചയായി വന്ന മഹാമാരിയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ജീവിതം മുന്നോട്ടു പോകണമെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്തേ മതിയാകൂ എന്ന അവസ്ഥയിലാണ് മരപ്പണിയിലേക്ക് എത്തിയത്. കടം വർദ്ധിക്കുകയും ചെയ്തു, ജീവിക്കാനുള്ള സെറ്റപ്പും പോയി. നമ്മുടെ കയ്യിൽ ഇരുന്നതൊക്കെ ഇറക്കി കഴിഞ്ഞു. അപ്പോൾ കയ്യിലൊന്നുമില്ല. പിന്നെ ഭാര്യയും മക്കളൊക്കെ പണ്ടങ്ങൾ പണയം വെച്ചിട്ടാണ് കുറേയൊക്കെ ബാലൻസ് ചെയ്തത്. ഇപ്പോൾ അതും ഇല്ലാണ്ടായി. പിന്നെ നമുക്ക് ഇറങ്ങാതെ നിവൃത്തിയില്ല. പിന്നെ കലാകാരനെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ഏത് പണിയും ചെയ്യാനും ഞാൻ പ്രാപ്തനാണ്, മാനസികമായിട്ട് ഒരുക്കമാണ്. എന്നാൽ ഗിന്നസ് റെക്കോർഡുമായി നിൽക്കുന്ന മുരളിക്ക് ചെറിയ ജോലി എങ്ങനെ കൊടുക്കുമെന്നായിരുന്നു ആളുകളുടെ ചിന്ത. ഒടുവിൽ ശിഷ്യനായ രമേശ് തന്നോടൊപ്പം മരപ്പണി ചെയ്യാൻ മുരളിയെ കൂട്ടുകയായിരുന്നു. ന്യൂസ് 18 തൃശൂർ. വീടില്ലാത്ത 3 കുടുംബങ്ങൾക്ക് കൈത്താങ്ങാവുകയാണ് കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്തിലെ 3 വാർഡ് മെമ്പർ ഷിഹാബ് മട്ടുമുറി. കുടുംബങ്ങളെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയെങ്കിലും സഹായം ലഭിക്കാൻ കാലതാമസമുണ്ടാവും. ഇത് മുന്നിൽ കണ്ടാണ് വീട് നിർമ്മാണത്തിന് മെമ്പർ മുന്നിട്ടിറങ്ങിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പന്നിയോട് മാട്ടുമുറി 4 സെന്റ് കോളനിയിലാണ് സഹായവുമായി മെമ്പർ ഷിഹാബ് മാട്ടുമുറി എത്തിയത്. ഇവിടുത്തുകാർ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയെങ്കിലും മുൻഗണനാ പട്ടികയിലെത്തണമെങ്കിൽ ഇനിയും മാസങ്ങളെടുക്കുമെന്നായപ്പോഴാണ് നടപടി. ജനകീയ പങ്കാളിത്തത്തോടെയാണ് വീടുകൾ നിർമ്മിക്കുന്നത്. 3 വാർഡിൽ മാത്രം അർഹരായ 10 കുടുംബങ്ങളെ കണ്ടെത്തിയെങ്കിലും അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് 3 കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിക്കുന്നത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 1 വാർഷികമായ December 25 ക്രിസ്മസ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ഇവർക്ക് താക്കോൽ കൈമാറാമെന്നുള്ള സതുദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഇത് മുന്നോട്ട് പോകുന്നത്. വർഷങ്ങളായി വീടില്ലാതെ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയും പിന്തുണയുമായി എത്തി. എല്ലാ രാഷ്ട്രീയ പാർട്ടി എല്ലാ സംഘടനകളും ഒത്തൊരുമയോടെ ഞങ്ങളോടൊപ്പമുണ്ട്. ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഇത് ഞങ്ങൾ തുടക്കം കുറിച്ച് ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. വാർഡ് മെമ്പർ മുൻകൈയെടുത്ത് വീട് നിർമ്മിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കോളനിവാസികൾ. നല്ല സന്തോഷം എന്ന് വെച്ചാൽ നമ്മുടെ കാര്യത്തിന് ഒരുപാട് ഇടങ്ങറായിട്ടുണ്ട് നമ്മളെ മെമ്പർ. ഒരുപാട് വട്ടം നമ്മളെ വിളിച്ചും കാര്യങ്ങൾ അന്വേഷിച്ചും വാടകൻ്റെ കാര്യത്തിലൊക്കെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് വട്ടം നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വിളിക്കേണ്ട ഒരു അവസരം വരുത്താതെ എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞതാണ് വീടിൻ്റെ കാര്യം. ഞാൻ അറിഞ്ഞിട്ടല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ എനിക്ക് വീടുണ്ട് എന്നുള്ള സന്തോഷം ഞാൻ അറിയുന്നത്. വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചതോടെ വലിയ സന്തോഷത്തിലാണ് ഈ പ്രദേശത്തുകാർ. പഞ്ചായത്ത് ഭരണസമിതിയുടെ 1 വാർഷികത്തിന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. ന്യൂസ് 18 കൊടിയത്തൂർ.